ഹലോ ഡിയർ ടെനി ഡോട്ട്സ്, വെൽക്കം ടു മിഥില ആർട്സ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടല്ലേ മഴ കൊള്ളാനും മഴയത്ത് കളിക്കാനും ഒക്കെ. ഇന്ന് ടീച്ചർ നിങ്ങൾ എന്താ പഠിപ്പിക്കാൻ പോണേന്ന് അറിയോ? മഴ കൊള്ളാനും മഴ നനയാനൊക്കെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് നമ്മൾ വരയ്ക്കാൻ പോണത്. അപ്പൊ അത് എങ്ങനെയാ ചെയ്യണേ നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമുക്കൊരു കുട്ടിയെ വരയ്ക്കാൻ പഠിക്കാം. അപ്പൊ എങ്ങനെയാണ് കുട്ടിയെ വരയ്ക്കേണ്ടത്? ആദ്യം കുട്ടിയുടെ തല വരയ്ക്കണം. തല വരയ്ക്കാൻ നമ്മൾ ഇതുപോലെ ഒരു സർക്കിൾ വരച്ചു. ഇപ്പൊ കുട്ടിയുടെ തലയായി. ഇനി ഒരു 1 എന്നെഴുതാൻ എല്ലാവർക്കും അറിയാലോ. ഇതാണ് നമ്മളെ കുട്ടി. ഇനി നമുക്ക് കുട്ടിയുടെ കാല് വരയ്ക്കണം. ഇനി എങ്ങനെയാ കുട്ടിക്ക് കൈ വേണ്ടേ? ഇതാണ് കുട്ടിയുടെ കൈ. ഇനി നമുക്കിതിന് കുട്ടിക്ക് ഉടുപ്പ് വേണ്ടേ? ഉടുപ്പിടാൻ എന്താ ചെയ്യണ്ടേ? ഇവിടുന്ന് വരയ്ക്കണം. കുട്ടിയുടെ കഴുത്ത് വിടണ്ടല്ലോ. അപ്പൊ ദാ ഇവിടുന്ന് കുട്ടീൻ്റെ ഉടുപ്പ് ഇതുപോലെ വരച്ചു. ഇങ്ങനെ വരച്ചു. കുട്ടിക്ക് ഉടുപ്പായി. ഇനി കുട്ടിക്ക് കാല് വേണ്ടേ? കാലിന് കുട്ടിയുടെ കാലായി. ഇനി കുട്ടിയുടെ കൈ വരയ്ക്കാൻ പോവാണ്. കൈ വരയ്ക്കാൻ ഇതാ കയ്യില് നിറച്ച് വളകളുണ്ട്. പിന്നെ കുട്ടിക്ക് കയ്യിന് വിരലുകളുണ്ട്. എത്ര വിരലുണ്ട് കയ്യില്? 5 വിരലുകളുണ്ട്. കണ്ടോ? കുട്ടിയുടെ ഉടുപ്പിന്റെ കൈ ഇവിടെ വരച്ചു. പിന്നെ കുട്ടിയുടെ കൈയും കുറെ കുട്ടിക്ക് വളകളും കുട്ടീന്റെ വിരല് ദാ ഇതുപോലെ ഇങ്ങനെ വളച്ച് 2 വിരലായി, 3 വിരലായി, 4 വിരല്. കുട്ടിയുടെ കയ്യിന്റെ പെരുവിരല് ഈ ഭാഗത്തും വരച്ചു. ഇപ്പൊ കുട്ടിയായി. കുട്ടിയുടെ കാലായി. ഇനി കുട്ടിക്ക് മുടി വരയ്ക്കണ്ടേ? കുട്ടിയുടെ മുടി ഇതാ ഇതിലൂടെ പോയി. എത്ര മുടി വേണം കുട്ടിക്ക്? ഇത്ര മുടി. കുട്ടിയുടെ മുടി ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പാറിപ്പോതാ. മഴയും കാറ്റും അല്ലേ. അപ്പൊ കുട്ടിയുടെ മുടി ഇങ്ങനെ പാറിപ്പോയി. ഇനി നമുക്ക് എന്താ വേണ്ടത്? മഴയൊക്കെ പെയ്യുമ്പോ ഒരു കൊട ഉണ്ടാവില്ലേ കയ്യില്? പക്ഷെ കുട്ടിയുടെ കൊട ദാ കയ്യിന്നൊക്കെ കാറ്റത്ത് ദൂരേക്ക് പാറിപ്പോയി. കണ്ടോ? ദാ കുട്ടിയുടെ കുട വരയ്ക്കാനുള്ള ഒരു ലൈൻ നമ്മൾ വരച്ചു. ഇതുപോലൊരു വര വരച്ചു. ഇനി എങ്ങനെയാ കുട വരയ്ക്ക? ഇതുപോലെ ഇങ്ങനെ റാ ഷേപ്പ് സി എന്നൊക്കെ എഴുതുന്ന പോലെ ഒരു ലൈൻ. ഇനി നമുക്ക് കുറേ വരകൾ ഇങ്ങനെ വളഞ്ഞ് കുട്ടിക്ക് കൊടയായി. പക്ഷെ കുട്ടിക്ക് കൊട ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കൊട പാറിപ്പോയി. കാറ്റത്ത് പാറിപ്പോയി. ഇപ്പൊ കുട്ടി എവിടെയാണ് മഴ കാണാൻ കയറി നിക്കണേന്ന് കാണണ്ടേ? ഇതുപോലെ വലിയൊരു കുന്നിന്റെ മോള് കേറിയിട്ട് കുട്ടി നിക്കാണ്. കണ്ടോ? ഒരു കുന്നിന്റെ മോള് കേറി നിക്കാണ്. കുന്നിന്റെ മോള് കയറി നിന്ന ആകാശത്തുനിന്ന് മഴ പെയ്യണത് ഇങ്ങനെ താഴേക്ക് മഴ പെയ്യണ കാണാം. അപ്പൊ ഇനി നമ്മൾ എന്താ വേണ്ടേ? നമുക്കിത് കളറ് ചെയ്യണം. കളർ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ആവശ്യമില്ലാത്ത ലൈൻസ് ഒക്കെ മായ്ച്ച് കളയണം. റബ്ബ് ചെയ്ത് കളയണം. ദാ ഈ ലൈൻ നമുക്ക് വേണ്ട. ഇവിടെ നമ്മൾ കുട്ടിയുടെ തല വരയ്ക്കാനിട്ട് സർക്കിളിന്റെ ഇവിടെ ഒരു ലൈൻ വന്നല്ലോ. ഇത് നമുക്ക് വേണ്ട. ഇവിടെ ഈ ലൈനും നമുക്ക് വേണ്ട. അപ്പൊ അത് നമുക്ക് റബ്ബ് ചെയ്യാം. ആവശ്യമില്ലാത്ത പെൻസിന്റെ ലൈൻസ് ഒക്കെ കണ്ടാൽ ചിത്രം ഭംഗിയില്ലാണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് റബ്ബ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പൊ നമുക്ക് കളർ ചെയ്യാൻ തുടങ്ങാം. കളർ ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം മറന്നുപോയല്ലോ, ക്ലൗഡ്സ് വരയ്ക്കാൻ മറന്നുപോയി. മഴയാവുമ്പോ നമുക്ക് മേഘങ്ങൾ വരയ്ക്കണ്ടേ? കാർമേഘങ്ങൾ ഉണ്ടെങ്കിലല്ലേ മഴ പെയ്യുള്ളൂ. അപ്പൊ മഴ പെയ്യാന് ഇവിടെ നമുക്ക് മേഘങ്ങളും കൂടെ വരയ്ക്കണം. കണ്ടോ? ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ് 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 വര വരച്ചു. ഇനി നമുക്ക് കളർ ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് ക്ലൗഡ്സിന് കളർ കൊടുക്കാം. ക്ലൗഡ്സിന്റെ ഉള്ളിലെല്ലാം നമ്മള് വയലറ്റ് കളർ കൊടുക്കണം. വയലറ്റ് കളറ് കണ്ടുവോ? വയലറ്റ് കളറ് കളർ ബോക്സിൽ നിന്ന് എടുത്തിട്ട് നമ്മള് ക്ലൗഡ്സിന് കൊടുക്കണം. അപ്പൊ ഇതുപോലെ ക്ലൗഡ്സിന് വയലറ്റ് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. വയലറ്റ് ക്ലൗഡ്സിന്റെ ഉള്ളിൽ നമ്മൾ ഫില്ല് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് പെയിന്റ് ചെയ്യണം. കണ്ടുവോ? ക്ലൗഡ്സ് എങ്ങനെയാ വരയ്ക്കണേ? ഇതുപോലെ വളഞ്ഞ് സി വരയ്ക്കുന്നത് പോലെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുത്തു. ഇതുപോലെ യു എന്നെഴുതുന്നത് പോലെ ഇങ്ങനെ വരച്ചു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം വയലറ്റ് കളർ ഫില്ല് ചെയ്യണം. നന്നായിട്ട് വൺ സൈഡിൽ നിന്ന് വൺ സൈഡിലേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. ഇതുപോലെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് ഇങ്ങനെ വാഷ് ചെയ്യാം. ഇപ്പൊ മേഘങ്ങൾക്ക് നമ്മൾ കളർ കൊടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യാളേ? ഇനി ആകാശത്തിന് കളർ കൊടുക്കാം. ആകാശത്തിന് നമ്മൾ ഈ ഡീപ്പ് ബ്ലൂ ആണ് ചെയ്യാൻ പോണത്. തെളിഞ്ഞ ആകാശമല്ലല്ലോ ഉണ്ടാവുക മഴ ചെയ്യുമ്പോ. തെളിഞ്ഞ ആകാശമല്ലല്ലോ ഉണ്ടാവുക മഴ പെയ്യുമ്പോ. കുറച്ച് ഡീപ്പ് ബ്ലൂ ആണ് നമ്മൾ ആകാശത്തിന് കൊടുക്കേണ്ടത്. മഴക്കാറ് വരുമ്പോ സൂര്യപ്രകാശമൊന്നുമില്ലാതെ ആകാശമൊക്കെ ഇരുണ്ട് മൂടി കിടക്കണ കാണാം. മഴ പെയ്യുമ്പോ ആകാശത്തേക്ക് നോക്കണം. വെയിലുള്ളത് പോലെ തെളിഞ്ഞ ആകാശമല്ല ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഡീപ്പ് ബ്ലൂ ആണ് ആകാശത്തിന് കൊടുക്കേണ്ടത്. എങ്ങനെയാ കൊടുക്കണ്ടേ? ഇതുപോലെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് ഇങ്ങനെ കൊടുക്കുക. കണ്ടു? പതുക്കെ പതുക്കെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് കൊടുത്തുകൊണ്ടുവരിക. പേപ്പർ വൈറ്റ് കാണാതെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് ഫില്ല് ചെയ്തുകൊണ്ട് വരണം. ഇതുപോലെ ഇതുപോലെ നമുക്ക് ആകാശം കംപ്ലീറ്റ് ചെയ്യട്ടോ. ഇതുപോലെ നമുക്ക് ആകാശം കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ക്ലൗഡ്സിന്റെ ഉള്ളിലേക്കൊക്കെ കളറാവാതിരിക്കാൻ ഒരു ഔട്ട്ലൈൻ ഇട്ടിട്ട് നമ്മൾ പതുക്കെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് ചെയ്യാൻ പോവാണ്. കണ്ടുവോ? സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ചെയ്യണം. ഇനി ഈ കുട ചെയ്യുമ്പോഴും നമ്മൾ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കണം. കുടയുടെ ഉള്ളിലൊന്നും കളറാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തിട്ട് കുടേൻ്റെ ഉള്ളിലൊന്നും കളറാവാതിരിക്കാൻ ഇതുപോലെ ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തിട്ട് ചെയ്യണം. ഇതുപോലെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരും. ഇപ്പൊ എല്ലാവർക്കും ചെയ്യേണ്ടത് എങ്ങനെയാ മനസ്സിലായില്ലേ? കുത്തി വരയ്ക്കരുത്. കളർ എടുത്ത് പേപ്പറിൽ നിറച്ച് കുത്തി വരച്ച് വെക്കരുത് കേട്ടോ.
പേപ്പർ വെയിറ്റ് കാണാതെ ഇതുപോലെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് കൊണ്ടുവന്നോളൂ. അപ്പൊ നമുക്കിത് മൊത്തത്തിൽ പെയിന്റ് ചെയ്യാം. ആകാശം ഇതുവരെ നമുക്ക് പെയിന്റ് ചെയ്യണം. പെയിന്റ് ചെയ്യുമ്പോൾ കുട്ടിയുടെ മേലൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഔട്ട്ലൈൻ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പൊ ചെയ്തോളൂ എല്ലാവരും. ഇപ്പൊ കണ്ടു, ആകാശം കംപ്ലീറ്റ് നമ്മൾ കളർ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ കളർ കൊടുക്കണ്ടേ? ഈ ക്ലൗഡ്സിലൊക്കെ കുറച്ച് പേപ്പർ വൈറ്റ് ഉണ്ട്, അതുകൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. പേപ്പർ വൈറ്റ് കാണാതെ നമ്മള് കളർ കൊടുത്തു. ഇനി നമുക്ക് ബ്ലാക്ക് കളർ ഉപയോഗിച്ച് ഔട്ട്ലൈൻ ഇടാം. ബ്ലാക്ക് കളർ ഉപയോഗിച്ച് ബ്ലാക്ക് കളർ കൊണ്ട് നമ്മൾ ക്ലൗഡ്സിന് ചുറ്റും കളർ കൊടുത്തു. ഇപ്പൊ ക്ലൗഡ്സ് ആയി, സ്കൈ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് മുടിക്ക് കളർ കൊടുക്കാം. ഇപ്പൊ നല്ല സ്വർണ്ണ കളറുള്ള മുടിയൊക്കെ ഉള്ള ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറുള്ള നല്ല ഭംഗിയുള്ള മുടിയുള്ള കുട്ടിയാണ്. കുട്ടിയുടെ കയ്യിന് കളർ കൊടുത്തു. ഇനി കുട്ടിയുടെ കാലിനും കളർ കൊടുത്തു. ഇനി നമുക്ക് കുട്ടിയുടെ ഉടുപ്പിന് കളർ കൊടുക്കണ്ടേ? ഉടുപ്പിന് കളർ കൊടുക്കാനായിട്ട് നമ്മള് ഇതാ ഈ മജന്ത കളറാണ് യൂസ് ചെയ്തത്. ഇനി നമുക്ക് ട്രൗസേഴ്സിനും കളർ കൊടുക്കാം. മുടി ഭംഗിയാക്കാനായിട്ട് നമ്മള് ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യണേ. ഇനി മുടികൾ വരയ്ക്കാനായിട്ട് എന്താ ചെയ്യണ്ടേ? ഇതുപോലെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കണം. ഇതാ 1 1 കുട്ടിയുടെ മുടിയായി. ഇനി കുട്ടിയുടെ ഉടുപ്പിനും നമുക്ക് ഈ ബ്ലാക്ക് കൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇപ്പൊ നല്ല ഭംഗിയുള്ള ഉടുപ്പായി. കണ്ടോ? ഇനി ഇതുപോലെ നമുക്ക് ബ്ലാക്ക് കൊണ്ട് മുടിയുടെ ഈ ഭാഗവും ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കൊടയ്ക്ക് കളർ കൊടുക്കണ്ടേ? കൊടയ്ക്ക് കളർ കൊടുക്കാനായിട്ട് ഏത് കളറാണ് നമ്മൾ യൂസ് ചെയ്യണേ? യെല്ലോ കളറും പിന്നെ മജന്ത കളറും, ഈ 2 കളറുമാണ് നമ്മള് കുടയ്ക്ക് ചെയ്യാൻ പോണത്. വീട്ടുകാരൊന്നും കാണാതെ കുട്ടി മലയുടെ മോളിൽ ഓടി ചെന്ന് മഴ കൊള്ളാനായിട്ട് നിൽക്കാണ്. അപ്പൊ വീട്ടുകാര് പറയണ കേൾക്കാത്തോണ്ടാവും. കുട്ടിയുടെ കൊട കണ്ടു പാറിപ്പോയി കാറ്റത്ത്. അച്ഛനമ്മമാർ
അച്ഛനമ്മമാര് പറഞ്ഞേ കേൾക്കാണ്ട് മഴ കൊള്ളാൻ പോയത് കൊണ്ടാണ് കുട്ടീൻ്റെ കുട പാറിപ്പോയത്. കൊടയ്ക്കൊക്കെ യെല്ലോ കളറും മജന്ത കളറും കൊടുത്ത് നല്ല ഭംഗിയുള്ള കൊട ഉണ്ടാക്കി. കണ്ടോ? ഇനി എന്താ ചെയ്യണ്ടേ? ഇവിടെ നമ്മൾ കളർ കൊടുത്തു. കൊടയുടെ ഹാൻഡിലും ചെയ്തു. അപ്പൊ കൊട എന്ത് ചെയ്തു? കൊട പാറിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് കൊണ്ട് ഒരു ഔട്ട്ലൈനും കൂടെ കൊടയ്ക്ക് കൊടുക്കണം. അത് കുട്ടിയെ ചെയ്തില്ലേ അതുപോലെ ഇതുപോലെ ഈ പെൻസിലിന്റെ വരള്ളോടത്തൊക്കെ നമുക്ക് ബ്ലാക്ക് കൊണ്ട് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാം. കണ്ടുവോ? അപ്പൊ കൊട ഒന്നുകൂടെ ഭംഗിയാവും. ഇങ്ങനെ ഇതുപോലെ പേപ്പർ വെയിറ്റ് കാണുന്ന ഭാഗമൊക്കെ നമ്മൾ ആ ബ്ലൂ കളർ എടുത്ത് ഫില്ല് ചെയ്യണം കേട്ടോ. കണ്ടുവോ? ഇതുപോലെ ചെയ്തു. കൊടയായി. കുട്ടിയുടെ കൊട പാറിപ്പോയി കാറ്റത്ത്. കാരണം എന്താ കാറ്റത്ത് പാറിപ്പോവാൻ? കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാതെയാണ് മഴ കൊള്ളാൻ ഓടി വന്നത്. അച്ഛനമ്മമാര് പറയുന്നത് കേൾക്കാത്ത കുട്ടികൾക്കൊക്കെ ശിക്ഷ കിട്ടില്ലേ? അതുപോലെ കിട്ടിയ ശിക്ഷയാണ്. കുട്ടിയുടെ നല്ല ഭംഗിയുള്ള കൊടയാണ് പാറിപ്പോയത്. ഇനി കുട്ടിയുടെ വിരലുകളൊക്കെ നമ്മൾ ഒന്നുകൂടി ഇവിടെ തെളിയിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു കളർ പെൻസിൽ എന്തെങ്കിലും വെച്ചിട്ട് വിരലുകളൊക്കെ ചെയ്താൽ മതി. കുട്ടിക്ക് ചെരുപ്പ് പോയി. ഇനി എന്താ വേണ്ടേ? കുട്ടി എവിടെ കയറി നിൽക്കണ്? മലയുടെ മുകളിലല്ലേ കയറി നിൽക്കണ്ട്. അപ്പൊ നമുക്ക് മലയ്ക്ക് കളർ കൊടുക്കണ്ടേ? അപ്പൊ കുട്ടി കയറി നിൽക്കുന്നത് മലയുടെ മുകളിലാണ്. നിറച്ചും പച്ച പുല്ലുകളുള്ള മലയാണത്. മഴയൊക്കെ പെയ്ത് നിറച്ചും പുല്ലുണ്ടായിട്ടുണ്ട്. കണ്ടുവോ? നല്ല വെയിൽ വരുമ്പോ ഈ പുല്ലുകളൊക്കെ ഉണങ്ങിപ്പോയി ഇവിടെയൊക്കെ നല്ല ബ്രൗൺ കളറാവും. ഇപ്പൊ നിറച്ചും പുല്ലുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള പച്ച പുല്ല്, നല്ല പുതപ്പ് വിരിച്ചതുപോലെ ഉണ്ട്. ഇനി അടിഭാഗത്തേക്കൊക്കെ നമുക്ക് എന്ത് കളർ കൊടുക്കണം? ബ്ലാക്ക് കളർ കൊടുക്കണം. കാരണം മഴക്കാറായിട്ട് ആകെ ഇരുട്ട് മൂടി നിൽക്കുക. അപ്പൊ അവിടെയൊക്കെ കുറച്ച് ഇരുട്ടായി. ഇനി നമ്മള് നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. നല്ലത് കണ്ടോ? നല്ലൊരു ഗ്രീൻ കളർ അടിക്ക് കൊടുക്കാം. കണ്ടോ? ആ ബ്ലാക്കിന്റെ മുകളിലൂടെ ഗ്രീൻ കളർ കൊടുക്കണം. രണ്ട് ബ്ലാക്കും ഗ്രീനും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ട് അവിടെയൊക്കെ ഇരുട്ട് മൂടി നിൽക്കണ ഒരു എഫക്റ്റ് ഉണ്ടാവും. പേപ്പർ വൈറ്റ് ഒന്നും കാണാതെ നിറച്ചു പുല്ലുകളാണ്. കണ്ടോ? ഇവിടെ നമ്മൾ ഈ രണ്ട് കളറുകളും ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്യിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഈ രണ്ട് ഭാഗവും ബ്ലെൻഡ് ചെയ്യിപ്പിക്കാനായിട്ട് ഇത് കണ്ടു നമ്മൾ ആദ്യം ഇവിടെ കൊടുത്ത കളറുകൊണ്ട് ഇപ്പൊ നമ്മളിവിടെ ഡാർക്ക് ഗ്രീൻ കൊടുത്തതും ലൈറ്റ് ഗ്രീൻ കൊടുത്തതും നമ്മൾ ബ്ലെൻഡ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. ഏത് കളർ കൊണ്ടാണ് ബ്ലെൻഡ് ചെയ്യണേ? ഇതാ ഈ കളർ ഉണ്ടല്ലോ, ഇവിടെ കൊടുത്ത കളർ കൊണ്ട് നമ്മൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യിപ്പിക്കുക. രണ്ട്
രണ്ട് കളറും കുറച്ചൊക്കെ ബ്ലെൻഡായി വന്നാൽ മതി. ഇനി ബ്ലാക്ക് കൊണ്ട് ഒരു ഔട്ട്ലൈനൂടെ ഇട്ട് കൊടുത്ത് നോക്കാം. ഇനി ബ്ലാക്ക് കളറും കൊണ്ട് ഒരു ഔട്ട്ലൈനൂടെ ഇട്ട് കൊടുത്ത് നോക്കാം. കണ്ടോ? ഇപ്പൊ കുട്ടി കുന്നിന്റെ മുകളിൽ കയറി മഴ കൊള്ളാൻ റെഡി ആയിട്ട് നിൽക്കുക. പക്ഷെ അപ്പോഴേക്കും കൊട പാറിപ്പോയി. കുട്ടി ഇനി മഴ കൊള്ളല്ലാണ്ട് ഒരു നിവൃത്തിയില്ല. അപ്പൊ ഇനി നമുക്ക് മഴ പെയ്യണ എങ്ങനെയാ നോക്കാം. മഴ പെയ്യാനായിട്ട് നമുക്ക് വൈറ്റ് കളർ വേണം. ഉണ്ടോ? വൈറ്റ് കളർ കൊണ്ട് മഴത്തുള്ളികളുടെ കളർ എന്താ? വൈറ്റ് ആണ്. ഇതാ മഴ പെയ്യാണ്. ഇതുപോലെ വരയ്ക്കാം. അങ്ങനെ ചെറിയ ചെറിയ വൺ വരച്ചെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ഇതും സ്കൈ മൊത്തം ചെയ്തു നോക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെയൊക്കെ കംപ്ലീറ്റും മഴത്തുള്ളികൾ വരച്ചു. ഇനി നമുക്ക് ഇവിടെ ഈ പുല്ലിന്റെ അടിഭാഗത്തേക്കൊക്കെ 1-2 മഴത്തുള്ളികളൂടെ വരയ്ക്കാം. അപ്പൊ കൊടയൊക്കെ നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഭംഗിയാക്കി എടുക്കും. ഇനി നമുക്ക് പേപ്പർ ടാപ്പ് റിമൂവ് ചെയ്യാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളൊന്നും പേപ്പർ ടാപ്പ് യൂസ് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. പെൻസിലോട് ബോർഡർ ഇട്ടാൽ മതി. അപ്പൊ കുട്ടികൾക്കൊക്കെ മനസ്സിലായില്ലേ എങ്ങനെയാ മഴ പെയിന്റ് ചെയ്യാന്ന്? ടീച്ചർ ഇവിടെ പെയിന്റ് ചെയ്യാനായിട്ട് ആർട്ടിസ്റ്റ് ഓയിൽ പാസ്റ്റൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കുട്ടികൾ ഇത്രയും വിലയുള്ള കളേഴ്സ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓയിൽ പാസ്റ്റൽസ് ഉപയോഗിച്ച് കളർ കൊടുത്താൽ മതി. അപ്പൊ പുതിയ ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.